ഇന്നത്തെ എൻ്റെ ഈ ചെറിയ വീഡിയോയിൽ കൂടെ നിങ്ങളോട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് ടെക്സാസ് എന്ന അമേരിക്കൻ സ്റ്റേറ്റിലെ അതിമനോഹര പട്ടണങ്ങളിലൊന്നും ഏറെ വിനോദസഞ്ചാരികൾ വരുന്നതുമായ സാൻ അന്റോണിയോ എന്ന പട്ടണത്തിലെ ചില കാഴ്ചകളാണ്. എൻ്റെ 2 പള്ളികളിൽ ഒന്ന് സ്ഥിതി ചെയ്യുന്നത് സാൻ അന്റോണിയോ എന്ന് പറയുന്ന ഈ പട്ടണത്തിലാണ്. വിനോദസഞ്ചാരികളുടെ പറുദീസ എന്ന് ഈ പട്ടണത്തെ വിളിക്കുന്നതിൽ തെറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു. ലോകമെമ്പാടുമുള്ള സഞ്ചാരികൾക്കായി വിവിധ സഞ്ചാര കേന്ദ്രങ്ങൾ ഇവിടെ നമുക്ക് കാണാം. അതിലേറെ പ്രധാനമുള്ളതാണ് നഗരമധ്യത്തിൽ തന്നെയുള്ള അലാമോ എന്ന സ്ഥലവും അതുപോലെ തന്നെ നഗരത്തിൽ കൂടെ ഏകദേശം 4 കിലോമീറ്ററോളം വ്യാപിച്ചു കിടക്കുന്ന റിവർ വോക്ക് എന്ന നദീയാത്രയും. ഈ വീഡിയോയുടെ ആദ്യ ഭാഗത്തിൽ കണ്ടതായിട്ടുള്ള സംഭവമാണ് അലാമോയിലെ പ്രധാന ദൃശ്യങ്ങൾ. 1836 സുപ്രധാനമായ അലാമോ യുദ്ധത്തിന് പേരുകേട്ട ഒരു സ്ഥലം കൂടിയാണ് അലാമോ. അലാമോ എന്ന് പറയുന്നത് അമേരിക്കക്കാരുടെ വിദ്യാഭ്യാസത്തിനായി ആരംഭിച്ച ഒരു മിഷൻ ദൗത്യ കേന്ദ്രമായിട്ടാണ് 18-ാം നൂറ്റാണ്ടിൽ മിഷൻ സാൻ അന്റോണിയോ ഡി വലേറോ എന്ന പേരിൽ ആണ് ഇതിൻ്റെ ആരംഭം. 1836 ടെക്സാസ് വിപ്ലവ സമയത്ത് നടന്ന യുദ്ധമാണ് അലാമോയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രസിദ്ധമായ സംഭവം. എൻ്റെ ഇടവകയിലെ അംഗങ്ങളായ തോമസ് അങ്കിളും അതുപോലെ തന്നെ ലിസു ആൻറ്റി എന്നറിയപ്പെടുന്ന എലിസബത്ത് ആൻറ്റി അവരാണ് ഞങ്ങളെ ഈ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. ഞങ്ങളുടെ റിവർ വോക്ക് ആരംഭിച്ചു. ഈ പട്ടണത്തിൻ്റെ നടുഭാഗത്തു കൂടിയുള്ളതായ 4 കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ഈ നദിയിൽ കൂടെയുള്ളതായ ബോട്ടിംഗ് യാത്ര ഒരു ചെറിയ തോണി പോലെയാണ്. മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ തോണിയിൽ ഞങ്ങൾക്ക് ഗൈഡായി ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം വളരെ മനോഹരമായി ഇതിൻ്റെ കാഴ്ചകളെക്കുറിച്ചുള്ളതായ എല്ലാ അറിയിപ്പുകളും നൽകിക്കൊണ്ടിരുന്നു. അങ്ങനെ ലിസു ആൻറ്റിയോടൊന്നിച്ച് ഞങ്ങൾ യാത്ര ആരംഭിച്ചു. വളരെ മനോഹരമായ കാഴ്ചകളാണ് ഇതിൻ്റെ 2 സൈഡും നമുക്ക് കാണാൻ കഴിയുന്നത്. ചരിത്രപരമായ പ്രാധാന്യം വെള്ളപ്പൊക്കം നിയന്ത്രിക്കുന്നതിനും മനോഹരമായ നഗരജലപാത സൃഷ്ടിക്കുന്നതിനുമായി 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ റിവർ വാക്ക് വിഭാവനം ചെയ്യപ്പെട്ടു എന്ന് പറയപ്പെടുന്നു. അലാമോയും റിവർ വോക്കും പോലെയുള്ള അനേക വിനോദസഞ്ചാര കേന്ദ്രങ്ങളുള്ള ഈ പട്ടണത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. എന്നെങ്കിലും വന്ന് കാണാൻ സാധിച്ചാൽ അതിന് ശ്രമിക്കുമല്ലോ.